ഷഫ ജ്വല്ലറി, ഇന്ത്യ, UAE ആൻഡ് KSA. മണ്ടൂർ താലൂക്ക് ആശുപത്രിയിലെ പ്രസവ വാർഡ് നോക്കുകുത്തിയാകുന്നു. മുൻപ് മാസത്തിൽ 100-ലധികം പ്രസവം നടന്നിരുന്ന ഇവിടെ ഇന്ന് പ്രസവവും പരിചരണവും നടക്കുന്നില്ല. ഇക്കാരണത്താൽ മേഖലയിലെ ആദിവാസി കോളനിക്കാരടക്കം സ്വകാര്യ ആശുപത്രികളെയാണ് ആശ്രയിക്കുന്നത്. April 2016 UDFന്റെ കാലത്താണ് PHC താലൂക്ക് ആശുപത്രിയായി ഉയർത്തിയത്. അന്ന് കൊട്ടിഘോഷിച്ച് അധികൃതർ സ്ഥാപിച്ച താലൂക്ക് ആശുപത്രി എന്ന പ്രവേശന കവാടത്തിലെ ബോർഡ് പിന്നീട് അധികൃതർ തന്നെ അഴിച്ചുവെക്കുകയാണ് ഉണ്ടായത്. ദൂരപ്രദേശമായ ചോക്കാട് ഗ്രാമപഞ്ചായത്തിലെ ആദിവാസി കോളനികളിൽ നിന്നടക്കം ദിനേന 800 മുതൽ 1000-ലധികം പേരാണ് ഇവിടേക്ക് ചികിത്സയ്ക്കെത്തുന്നത്. എന്നാൽ CHSCക്ക് വേണ്ട സ്റ്റാഫ് പാറ്റേൺ പോലും ഇതുവരെ നടപ്പായിട്ടില്ല. ചുരുക്കത്തിൽ നാട്ടുകാർക്ക് CHSCയുടെ പ്രയോജനം ലഭിക്കുന്നില്ലെന്നാണ് പരാതി. വണ്ടൂർ ഗവൺമെൻറ് ഹോസ്പിറ്റൽ താലൂക്ക് ഹോസ്പിറ്റലായി മാറിയതിന് ശേഷം നമുക്കെല്ലാവർക്കും ഒരു പ്രതീക്ഷ ഉണ്ടാകും. താലൂക്ക് ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന ഡോക്ടർമാരുണ്ടാകും, അതുപോലെ തന്നെ ഇവിടെ നിന്ന് എല്ലാ മരുന്നും ലഭിക്കുന്നുള്ള പ്രതീക്ഷയുണ്ടാകും. പക്ഷേ നമ്മൾ വിചാരിച്ച പോലെയുള്ള മാറ്റങ്ങളൊന്നും താലൂക്ക് ഹോസ്പിറ്റലിൽ ആയതിനു ശേഷം വന്നിട്ടില്ല. ഇവിടെ ഇപ്പോൾ ഒത്തിരി കുട്ടികൾ, ഒരുപാട് കുട്ടികളെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ അതിനുമാത്രം കുട്ടികൾ ഡോക്ടർ ഇവിടെ ഇല്ല. ഇതിനു മുമ്പ് ജലാലുദ്ദീൻ ഡോക്ടർ ഉണ്ടായിരുന്നു, അന്ന് ഒരുപാട് രോഗികൾ ഇങ്ങോട്ട് വന്നിരുന്നു. പക്ഷെ അദ്ദേഹം പോയതിനു ശേഷം പിന്നെ പല പ്രൈവറ്റ് ഹോസ്പിറ്റലുകളെയും ആശ്രയിക്കേണ്ട അവസ്ഥയാണ്. അതുകൊണ്ട് താലൂക്ക് ഹോസ്പിറ്റൽ ആയതിനു ശേഷമുള്ള മാറ്റങ്ങൾ എത്രയും പെട്ടെന്ന് വരുത്തണമേ എന്നാണ് ഞങ്ങൾ ഓട്ടോക്കാർക്ക് പറയാനുള്ളത്. എന്നാൽ CHSC ആയിരുന്ന സമയത്ത് ഇവിടെ മാസത്തിൽ 100-ലധികം പ്രസവങ്ങൾ നടന്നിരുന്നു. നിലവിൽ ഇവിടെ ഗൈനക്കോളജി വിഭാഗം ഡോക്ടർ ഉണ്ടെങ്കിലും പ്രസവം നടക്കുന്നില്ല. നിലവിലെ ഡോക്ടറുടെ അനാസ്ഥ കാരണം രോഗികൾക്ക് വേണ്ട സേവനം ലഭിക്കുന്നുമില്ല. ഇതുകാരണം പാവപ്പെട്ട രോഗികളടക്കം സമീപത്തെ സ്വകാര്യ ആശുപത്രികളെ സമീപിക്കേണ്ട ഗതികേടിലാണ്. ഇവിടെ CHSC ആയ കാലഘട്ടങ്ങളിൽ മുഴുവൻ സാധാരണക്കാരായ സഹോദരിമാർ പ്രസവം എടുക്കുന്ന സ്ഥാപനമാണ്. ദിവസേന അവിടെ തിരക്ക്, പ്രസവ ഗർഭിണികളുടെ തിരക്കുള്ള ഒരു സ്ഥാപനമായ വണ്ടൂരിൽ ഇന്ന് ഗർഭിണികൾ കയറി ഇറങ്ങി കുറേ വർഷങ്ങളാണ്. ഇവിടെ 15 ഡോക്ടർമാരാണ് നമ്മുടെ സ്ഥാപനത്തിൽ. അത് ഗൈനക്കോളജി അടക്കം പ്രസവ ഡോക്ടർ അടക്കമുള്ള ഈ സ്ഥാപനത്തിൽ ഒരു ഗർഭിണിയായ ഒരു ഗർഭിണിയെ പരിശോധിക്കാൻ പോലും തയ്യാറാവാത്ത ഒരു ഗൈനക്കോളജി ഡോക്ടറാണ് ഇവിടെ നമ്മുടെ സ്ഥാപനത്തിലുള്ളത്. ഈ വിഷയം കഴിഞ്ഞ HMC വളരെ ചൂടായ ചർച്ച ചെയ്യപ്പെടുകയും ബ്ലോക്ക് പഞ്ചായത്ത് റസൂൾ എന്ന് ചർച്ച ചെയ്തുകൊണ്ട് അത് ഗവൺമെൻറ്റിലേക്ക് എത്തിച്ച് ഇന്ന് PHC കടക്കുന്നു. വണ്ടൂരിലെ പാവപ്പെട്ട ഗർഭിണികളെ പരിശോധിക്കേണ്ട ഡോക്ടർ അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വം നിറവേറ്റാത്ത രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. കൂടാതെ 24 മണിക്കൂർ ഡോക്ടർമാരുടെ സേവനം നൽകുന്നതിനും നിലവിൽ സൗകര്യമില്ല. ന്യൂസ് ബ്യൂറോ, വണ്ടൂർ.